അതാ മിന്നു. മിന്നു വിളിക്ക്. മിന്നു വിളിക്ക്. പോട്ടടി പോട്ടടി. സോറി, കോഴിയാണോ? ഞാൻ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ചെടി നോക്കുക. കോഴി കോഴി എവിടെ പോയി? എവിടെ പോയി? പൂച്ചയൊന്നും ഇവിടെ ഇല്ല. ആ, പൂക്കൾ കണ്ടോ? മഴ ഒഴിഞ്ഞ ദിവസം, മഴ ഒഴിഞ്ഞിട്ടേ ഇല്ല അന്ന്. മിയാവ്. ഇത് കണ്ടോ നമ്മുടെ ജറബറ. ബാ, റോസ് നിറയെ ആവ് വരുന്നുണ്ട്. ബാ, നമുക്ക് ആ പൂക്കളുടെ അടുത്തൊരു ഫോട്ടോ എടുക്കാം. ബാ, കയറി കയറി പോവുക. പിന്നെ പ്രകൃതി കാണാൻ ഭയങ്കര ഇഷ്ടം. വാ, കേറ്. ഇത് നോക്ക്. എവിടെ പൂച്ച? എവിടെ പോയി പൂച്ച? എന്തിനാ പൂ പറിച്ച്? ഞങ്ങളുടെ ജറബറ പൂത്തിരിക്കുന്നുണ്ടോ? ആ,